അതാണ് ബുദ്ധിശക്തി എന്ന് പറയുന്നത്. അതുണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്? ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ആദ്യത്തെ 6 മാസക്കാലം കുട്ടിയുടെ തലച്ചോറിനെ ത്രസിപ്പിക്കാൻ, ന്യൂറോൺസിനെ ത്രസിപ്പിക്കാൻ 3 ബേസിക് കളേഴ്സിന് മാത്രമേ പറ്റുള്ളൂ: ചുവപ്പ്, പച്ച, മഞ്ഞ. ഈ 3 നിറങ്ങൾ കണ്ടാൽ കുഞ്ഞിൻ്റെ തലച്ചോറിൽ ന്യൂറോൺസ് ത്രസിക്കും. ഒരു മനുഷ്യന് പ്രായപൂർത്തിയായാൽ 3.5 ലക്ഷം നിറങ്ങളെ തിരിച്ചറിയാൻ പറ്റും. 3.5 ലാക്ക് കളേഴ്സിനെ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ആദ്യത്തെ 6 മാസക്കാലം 3 നിറങ്ങളെ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് കുട്ടി കിടക്കുന്ന ബെഡ്റൂമിൽ തോരണങ്ങൾ കൊണ്ട് കെട്ടണം മേളിൽ, ചുവപ്പ്, പച്ച, മഞ്ഞ.